नमस्ते ഗ്രന്ഥപുരയിലേക്ക് സ്വാഗതം. ചങ്ങമ്പുഴയുടെ രമണൻ എന്ന കാവ്യം വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. പുസ്തകം വില കൊടുത്തു വാങ്ങാൻ കഴിയാത്ത എത്രയോ പാവപ്പെട്ടവർ അത് കൈകൊണ്ട് പകർത്തിയെടുത്ത് വായിച്ച് ആസ്വദിച്ചിട്ടുണ്ട്. ഈ ജനപ്രീതിക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ മധുര മനോഹരമായ അദ്ദേഹത്തിൻ്റെ രചനാരീതി എന്നാണ് ഉത്തരം. മലയാള ഭാഷയുടെ സൗന്ദര്യം നമുക്ക് ബോധ്യപ്പെടുന്നത് ചങ്ങമ്പുഴ കവിതകൾ വായിക്കുമ്പോഴാണ്. ജയദേവൻ്റെ കവിതയെക്കുറിച്ച് പറയുന്നത് പോലെ മധുര കോമളകാന്ത പദാവലി കോർത്തിണക്കിയ കവിതയാണ് അദ്ദേഹത്തിൻ്റേത്. ചങ്ങമ്പുഴ കവിതയുടെ തേനൊഴുകുന്ന സൗന്ദര്യം നിറഞ്ഞു കവിയുന്ന ഒരു കവിതയാണ് കാവ്യനർത്തകി. മലയാള ഭാഷയ്ക്കും അതിസുന്ദരിയായ തരുണിക്കും ഒരേപോലെ ഇണങ്ങുന്ന ആശയങ്ങളാണ് അദ്ദേഹം ഈ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്നത്. പദഭംഗിയും ഈണത്തിൻ്റെ മനോഹാരിതയും മാത്രമല്ല നൃത്തത്തിൻ്റെ താളവും ഇതിലുണ്ട്. കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി എന്ന് തുടങ്ങുന്ന ഈ കവിതയിലുടനീളം ചിലങ്കയുടെ ഒച്ച പ്രതിധ്വനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കവിത എന്ന നിലയിൽ ആലപിക്കപ്പെടുക മാത്രമല്ല അനേകമനേകം വേദികളിൽ നൃത്തരൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടും ഇരിക്കുന്നു. കേൾക്കാം നമുക്ക് ഈ കവിത. നമസ്കാരം, എൻ്റെ പേര് ദിവ്യശ്രീ. ഞാൻ ചെങ്കൽ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിൽ സംഗീത അധ്യാപികയാണ്. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കവിത ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി. കാഞ്ചന കാഞ്ചി കൊലുങ്ങി കൊലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതേ പോ പുഞ്ചിരി ചെഞ്ചുണ്ടേ തങ്ങി ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകോരോടലാർന്ന പോലങ്ങനെ മിന്നി മതിമോ പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയവാവും ഇടചേർന്ന ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുവിടുവീർപ്പുകൾ കിടയിലും കൂടി അതിധന്യകളുടെ കന്യകൾ മണിവീണകൾ വീട്ടി അപ്സരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവനമുരളീരവ പശ്ചാത്തലമുന്നിൽ സ്പന്ദിക്കൂ മാമധുര സ്വരബീജികൾ തന്നിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി സതത സുഖ സുലഭതൻ നിറപാര വച്ചു ഋതുശോഭകൻ മുന്നിൽ താലം പിടിച്ചു തങ്കത്തരി വളയിലകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി സുരഭില മൃഗമത തിലകിത ഫാലം സുമസമ സുലളിത മൃദുലക പോലം നളിനതല മോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം ഘനനീല വിപീല സമാന സുകേശം കുനുകുന്തള വലയാങ്കിത കണ്ണാന്തികദേശം മണികനക ഭൂഷിത ലളിതകള നാളം മമ മുന്നിലൊരു സൗന്ദര്യമേളം മുനിമാരും നുകരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളഗീതം മമ ജീവനാളം ഇടവീടാ തടവികളും ഗുഹകളും ശ്രുതി കൊട്ടിയ ജഡതഞ്ചര ജൽപ്പനമയമായ മായ മറയുന്നു വിരിയുന്നു മമ ജീവൻ തന്നിൽ മലരുകൾ മലയ
കവിതേഷാക്ഷനായിൽപ്പതഹോ നാനിതം നിന്നർത്തനമെന്തൽ പുതമന്ത്രവാദം കണ്ടോ നിൻ കൺകോണുകളുലയവേ കരിവരി വണ്ടലയും ചെണ്ടുലയും വനിക കണ്ണാൻ ലളിതേ നിൻ കൈവിരലുകളിലകവേ കണ്ടു ഞാൻ കിളിപ്പാറും മരതക മരനിരകൾ കനകോജ്വല ദീപശിഖ രേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ വൃത്തരംഗം കാപാലകനെങ്കിലും എന്നന്തരംഗം തവ ചാണചലന കൃത ഋണിതരസരംഗണം തന്നോരനുഭൂതിതൻ ലയന വിമാനം എന്നെ പല ദിക്കിലും എത്തിപ്പോ ഞാനൊരു പൊന്നോണ പുലരിയായി പരിലസിപ്പൂ കരകമലതലയുകള മൃദു മൃദുല ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി പരിഹൃത പരിഹൃത പരിവേഷനായി ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു ജന്മാന്തരങ്ങളിലെ സുകൃതാമൃതമുണ്ടു ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികേ നീ നിൻ നടനം നടത്തി പുഞ്ചി കവിതേ അഞ്ചിക്കുഴഞ്ഞടിഞ്ഞാടു ഗുണമിളതേ കുഞ്ചന്റെ തുള്ളലിൽ മണിക്കുട്ടിയ കവിതേ പല മാതിരി പല ഭാഷകൾ പല ഘോഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിപ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദയമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷവേ തവ തലമുടിയിൽ നിന്നൊരു നാട് പോരും തിരികെന്നെ തഴുകട്ടെ പെരുമയും പേരും പോകുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി പോവല്ലേ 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 ദേവി പോകുന്നോ നിൻ നൃത്തം നിർത്തി കവിതാരംഗത്ത് ഉന്നത സ്ഥാനം നിലനിർത്തുമ്പോൾ തന്നെ സാധാരണ ജനങ്ങൾക്ക് കൂടി ആരാധനാപാത്രമായി തീരാൻ കഴിഞ്ഞിട്ടുള്ള കവികൾ അപൂർവമാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ചങ്ങമ്പുഴയാണ്. ഇന്ന് ഗ്രന്ഥപുരയിൽ ഉൾപ്പെടുത്തിയ കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഗ്രന്ഥപുരയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.